വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളം സാക്ഷിയാകാൻ ഒരുങ്ങുമ്പോൾ LDF UDF മുന്നണികൾക്ക് ശേഷം NDAക്ക് പ്രത്യേകിച്ച് BJPക്ക് സംസ്ഥാനത്ത് ഒരു സ്ഥാനം നേടിയെടുക്കാനുള്ള ചുമതലയാണ് BJP നേതാവും നടനുമായ സുരേഷ് ഗോപിക്ക് വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. സംസ്ഥാനത്ത് ഇതുവരെ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായിട്ടില്ല. ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ് BJP തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. സുരേഷ് ഗോപി എന്ന ഒറ്റയാളിലൂടെ തൃശൂർ എ ക്ലാസ് മണ്ഡലമായി കാണുന്നതും അതിനാലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ മികച്ച വോട്ട് വിഹിതം സ്വന്തമാക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നതാണ് വീണ്ടും ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് താരത്തെ എത്തിച്ചത്. LDFനായി VS സുനിൽകുമാറാണ് മത്സരിക്കുന്നത്. UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും സിറ്റിംഗ് MP TN പ്രതാപനാണ് കൂടുതൽ സാധ്യത. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും 3 മുന്നണികളും മണ്ഡലത്തിൽ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ ലൂർദ് മാതാവിന് സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ കിരീടം സംബന്ധിച്ച വിവാദങ്ങളും തലപൊക്കിയിട്ടുണ്ട്. ഈ അവസരത്തിൽ സുരേഷ് ഗോപിയുടെ ആസ്തി, വരുമാനം, ബാധ്യതകൾ എന്നിവയാണ് പുതിയ ചർച്ചാ വിഷയം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സുരേഷ് ഗോപി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ 10,94,71,453 രൂപയുടെ ആസ്തിയുണ്ട് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 76 ലക്ഷത്തിന്റെ ബാധ്യതയും തനിക്കുണ്ട് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തന്റെയും കുടുംബത്തിന്റെയും പക്കൽ 2 കോടിയിലേറെ രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ട് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ തിരുനെൽവേലിയിൽ 82 ഏക്കർ കൃഷിയിടവും സുരേഷ് ഗോപിക്കുണ്ട്. 1.70 കോടി രൂപ മൂല്യമുള്ള കാർഷികേതര ഭൂമിയുമുണ്ട്. 7 ഇടങ്ങളിലായി താമസയോഗ്യമായ വീടുകളുണ്ട്. ഇതിന്റെ ആകെ മൂല്യം 3 കോടിയിലേറെ വരും. നടൻ എന്ന നിലയിലാണ് സുരേഷ് ഗോപി പ്രധാനമായും വരുമാനം കണ്ടെത്തുന്നത്. ഇതുകൂടാതെ MP ആയപ്പോൾ ലഭിച്ച പ്രതിഫലവും ചാനലുകളിലെ അവതാരകൻ എന്ന നിലയിലും വരുമാനമുണ്ടായിരുന്നു. 1 കോടി രൂപ വിലയുള്ള ടൊയോട്ട വെൽഫെയർ, 15 ലക്ഷത്തിന്റെ ടാറ്റ സഫാരി, 28 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും കാരവൻ, 50 ലക്ഷത്തിന്റെ ഔഡി എന്നിവയാണ് സുരേഷ് ഗോപിയുടെ ഗാരേജിലുള്ള വാഹനങ്ങൾ. മകൻ ഗോകുൽ സുരേഷും നടൻ എന്ന നിലയിൽ വരുമാനം കണ്ടെത്തുന്നുണ്ട്. അതേസമയം ഒരു സിനിമയ്ക്ക് 2 കോടി മുതൽ 3 കോടി വരെ സുരേഷ് ഗോപി പ്രതിഫലം വാങ്ങുന്നുണ്ട് എന്നാണ് ടോപ്പ് മൂവി റാങ്കിങ്സ് എന്ന വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. 99networth.com എന്ന വെബ്സൈറ്റ് പ്രകാരം സുരേഷ് ഗോപിയുടെ ആസ്തി 42 കോടി രൂപയാണ്. അതേസമയം തൃശൂരിൽ നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ പേരാണ് ഉയർന്നു കേട്ടിരുന്നത്. കേരളത്തിൽ BJP ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന മണ്ഡലം കൂടിയാണിത്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ. 1951 മുതൽ 2019 വരെ നടന്ന തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ CPI ആണ് മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിച്ചത്. 10 തവണ CPI വിജയിച്ചപ്പോൾ 7 തവണ തൃശൂർ കോൺഗ്രസിനൊപ്പം നിന്നു. ഇത്തവണ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ പോരാട്ടത്തിനാണ് വഴിയൊരുങ്ങിയിരിക്കുന്നത്. UDFന് വേണ്ടി സിറ്റിംഗ് MP TN പ്രതാപനും LDFനായി VS സുനിൽകുമാറും BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയുമാണ് കളത്തിൽ. ഇക്കുറി എന്തു വില കൊടുത്തും മണ്ഡലത്തിൽ ജയിക്കുമെന്നാണ് BJP അവകാശപ്പെടുന്നത്. മണ്ഡലത്തിൽ സുരേഷ് ഗോപിയിലൂടെ ഉയർന്ന BJP വോട്ടുകൾ തന്നെയാണ് പാർട്ടിയുടെ ആവേശവും ആത്മവിശ്വാസവും. 2009 വെറും 54,000 വോട്ട് മാത്രമായിരുന്നു മണ്ഡലത്തിൽ BJPക്കുണ്ടായിരുന്നത്. എന്നാൽ 2014 1.2 ലക്ഷമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2,93,822 വോട്ടായിരുന്നു സുരേഷ് ഗോപി മണ്ഡലത്തിൽ നേടിയത്. അതായത് 28.2% വോട്ട്. മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളും സുരേഷ് ഗോപിയുടെ പിന്തുണയുമെല്ലാം ഇത്തവണ താമര വിരിയാൻ കാരണമാകുമെന്നാണ് BJP പ്രതീക്ഷ പുലർത്തുന്നത്. എന്നാൽ ലൂർദ് പള്ളി വിഷയം സുരേഷ് ഗോപിയുടെ പരാജയം വിധിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. ഈ വിഷയത്തിലൂടെ ക്രിസ്ത്യൻ വോട്ടുകൾ മുഴുവൻ നഷ്ടമാകുമെന്ന കാര്യത്തിലും സംശയം വേണ്ട.